ഹായ് എവ്രിവൺ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി ചിക്കൻ ബിരിയാണി തയ്യാറാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന സാധനങ്ങൾ 4 സവാള, 2 തക്കാളി, ഒരു 12 വെളുത്തുള്ളി അല്ലി, പകുതി കഷ്ണം നാരങ്ങ, ഒരു 10-11 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ സവാള വളരെ തിന്നായിട്ട് കട്ട് ചെയ്യാം. സവാള അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ 4 സവാള എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ പകുതി സവാള ഞാൻ നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കും. പകുതി സവാള ഞാൻ കറിക്ക് ഇടും. ഇനി നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ മിക്സിയിലിട്ടാണ് ഞാൻ ഒന്ന് അടിച്ചെടുക്കുന്നത്. അടുത്തത് ഞാൻ സവാള ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിൽ മസാല ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു ചെറിയ കോഴിയാണ്. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല പൊടി, പിന്നെ 2 ടേബിൾ സ്പൂൺ തൈര്, പിന്നെ ഞാൻ ചേർക്കുന്നത് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകാണ്. അതും കൂടി ചേർത്ത് കൊടുക്കുക. അടുത്ത നമുക്കിതിലേക്ക് ഈ സവാള ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് തക്കാളിയാണ്. അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പകുതി നാരങ്ങ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. നാരങ്ങയുടെ നീരും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ചോറ് വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ പാത്രം ചൂടാക്കിയിട്ട് ഇപ്പം 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ തിളപ്പിക്കണം. അതിന് മുമ്പ് പട്ട, ഗ്രാമ്പ്, ഏലക്ക ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 ടീസ്പൂൺ നെയ്യാണ് ചേർത്തത്. എന്നിട്ടിത് നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ജീരകശാല അരിയാണ് ചേർത്തത്. അടുത്തത് നമുക്ക് വേറൊരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ബാക്കിയിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ മസാല മാത്രമാണിത്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 15 to 20 മിനിറ്റ്സ് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ റൈസ് റെഡി ആയിട്ടുണ്ട്. കറി റെഡിയായ നോക്കട്ടെ. കറിയും ഏകദേശം വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് വറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെച്ചിരിക്കുകയാണ്. അത് ചോറിൻ്റെ പുറത്തൊഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ദം ഇടാൻ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ പാത്രത്തിൽ തന്നെ ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആദ്യം മസാല ഇട്ട് കൊടുക്കുകയാണ്. മസാല ഇട്ടതിൻ്റെ മുകളിൽ ഞാൻ ചോറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചോറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും മസാല ചേർത്ത് കൊടുക്കുകയാണ്. വീണ്ടും നമുക്ക് അതിൻ്റെ ടോപ്പിൽ ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലതുപോലെ വീണ്ടും ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന ആ മഞ്ഞ പൊടിയും പാലും ചേർത്തിട്ടുള്ള മിശ്രിതവും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ സവാള ഫ്രൈ ചെയ്തതും പിന്നെ കാഷ്യൂ നട്ട്സ്
ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് 15 to 30 മിനിറ്റ്സ് വരെ ദമ്മിടാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ഇത് ചൂടോടെ തന്നെ നമ്മൾ വിളമ്പി കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ് മൈ ചാനൽ. താങ്ക് യു ഫോർ വാച്ചിങ്.